ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പൊന്നുകുട്ടിക്ക് 2 ദിവസമായി പനിയും ചുമയുമാണ്. നല്ല ചുമയുണ്ട്, മരുന്ന് വാങ്ങിച്ചിട്ടൊന്നും ചുമ മാറുന്നില്ല. അപ്പോഴാണ് ഞാൻ ഒരു ഒറ്റമൂലിയുടെ കാര്യം ഓർത്തത്. അപ്പോൾ ആ ഒറ്റമൂലി ഉടനെ തന്നെ ഞാൻ ഉണ്ടാക്കി അവൾക്ക് കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. ആദ്യം കുറച്ച് തുളസിയില നുള്ളി എടുക്കുക. ആ തുളസിയിലയും കൊച്ചുള്ളിയും കൂടെ കല്ലിൽ വെച്ച് ചതച്ചരച്ച് അതിൻ്റെ നീരെടുത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പഞ്ചസാരയും കൂടി നന്നായി ഇളക്കിയിട്ട് 1 ടീസ്പൂൺ കൊടുക്കുക. ഇങ്ങനെ 3 നേരം കൊടുത്തു കഴിയുമ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നല്ല ആശ്വാസം